भागवते महापुराणे पारमस्यांगदाय पंचवत्ते भूवरद्वर्णनाम पंचविंशोऽध्याय सर्वत्र गोविन्दसङ्कीर्तनम्। हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, അടുത്ത അധ്യായം നരകവർണ്ണനമാണ്. നമ്മളെന്തെല്ലാം തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ ആ തെറ്റുകൾക്ക് ഓരോ പാപകർമ്മം അനുഭവിക്കേണ്ടി വരും എന്നാണ് കാണിക്കുന്നത്. കടുവ തെറ്റുകൾ ചെയ്യാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതിനാണ് നാമസങ്കീർത്തനം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷട്ടസ്കന്ധത്തിൽ അജാമളുടെ ചരിത്രം അതാണ് വർണ്ണിക്കുന്നത്. നാമത്തിൻ്റെ പ്രാധാന്യമാണ് അജാമളപക്ഷം കൊണ്ട് വർണ്ണിക്കുന്നത്. അപ്പം നരകം അനുഭവിക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? നാമം ജയിക്കുക, ഭഗവാന്റെ നാമം ഉറക്കി ഉറക്കി ജപിക്കാൻ സാധിക്കണം. അങ്ങനെ നാമം ജപിച്ചാൽ നമ്മുടെ മനസ്സ് ശുദ്ധമാകും. അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഉറക്കെ ഉറക്കെ ജപിക്കാൻ സാധിക്കട്ടെ. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ശ്രീ ഗുരുവായൂരപ്പാശ്രണം ശ്രീ ഗുരുവായൂരപ്പാശ്രണം വത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഗണേശായ നമ സരസ്വതി നമ ശ്രീ ഗുരുഭ്യോ നമ. ഇന്ന് വിവേകാനന്ദസ്വാമി ശരീരം ധരിച്ചതിൻ്റെ 118-ാമത്തെ വർഷമാണ്. ഒരു ജൂലൈ 4-ാം തീയതിയായിരുന്നു ആ മഹാപുരുഷൻ തപസ്സിൻ്റെ ഹിമാലയം ആധുനിക ഭാരതത്തെ അല്ലെങ്കിൽ ആധുനിക ലോകത്തിന് കാണിച്ചു കൊടുത്ത മഹാപുരുഷൻ. എന്തൊക്കെ പദം പറഞ്ഞാലും അധികാവില്ല. ആ തൻ്റെ ഒരു ജന്മം മുഴുവനും നമുക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ച് ആ ശരീരം ത്യജിച്ചത് 1863-ലായിരുന്നു ജനനം. ഒരു ഇതിഹാസമാണ് ആ ജീവിതം മുഴുവനും. പറയുമ്പോൾ വല്ലണ്ടായി പോവും. ഭുവനേശ്വരി അമ്മയുടെയും വിശ്വനാഥ് ഗുപ്ത ദത്തയുടെയും മകൻ. ഒരാൺകുട്ടി വേണമെന്ന് ഭുവനേശ്വരി അമ്മയുടെ കൊതി കാശിയിലുള്ള ബന്ധുവിന് എഴുതി, ഇതൊരു ആൺകുട്ടി പറക്കണം, വീരേശ ശിവന് പൂജ നടത്തണം, അങ്ങനൊരു ബന്ധു എന്നും ഭഗവാനോട് പൂജ നടത്തി പൂജ നടത്തി അതിൻ്റെ ഫലമായി ഉണ്ടായ കുഞ്ഞാണ് ഭുവനേശ്വരി അമ്മയ്ക്ക് ഈ നരേന്ദ്ര ദത്ത, പിൽക്കാലത്തെ സ്വാമി വിവേകാനന്ദൻ. വീരേശ്വര ശിവൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് കുട്ടി ആദ്യകാലത്ത് വീരേ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നത് ബിലേ എന്നായി, പിന്നെ നരേന്ദ്രൻ എന്നായി, പിന്നീട് ഖേത്രി മഹാരാജാവ് വിവേകാനന്ദൻ എന്ന പേര് നൽകി. അത്യത്ഭുതകരമായിരുന്നു ആ ജീവിതം മുഴുവനും.
835 ഭാരതത്തെ തകർക്കാൻ വേണ്ടി മെക്കാള പ്രഭു നമ്മുടെ സംസ്കൃതത്തെ എന്നേക്കും ഇല്ലാണ്ടാക്കാനായിട്ട് ആംഗലേയ വിദ്യാഭ്യാസ സമ്പ്രദായം ഇവിടെ കൊണ്ടുവന്നത്. ഇംഗ്ലീഷ് നല്ലതാണ്, പക്ഷേ എൻ്റെ അമ്മ നല്ലതാണ്, അടുത്തുള്ള വീട്ടിലെ അമ്മ നല്ലതാണ്, പക്ഷേ എൻ്റെ അമ്മ ഉപേക്ഷിച്ചിട്ട് അടുത്ത വീട്ടിലുള്ള അമ്മയെ സ്നേഹിക്കണതിൽ എന്തർത്ഥമുണ്ട്? അതായിരുന്നു സംഭവിച്ചത്. 1835 അദ്ദേഹം കത്തെഴുതിയെങ്കിൽ 1836 ശ്രീരാമകൃഷ്ണദേവൻ ഭൂജാതനായി. നമ്മൾ ഇരുമ്പോൾ പലപ്പോഴും സംസാരിച്ചിട്ടുള്ള പോലെ രാമകൃഷ്ണ അവതാരത്തിന് ശേഷം ഒരൊറ്റ അവതാര പുരുഷന്മാർ പള്ളിക്കൂടം കണ്ടിട്ടില്ല. അറിവിൻ്റെ അളവുകോൾ പള്ളിക്കൂടത്തിലെ ഡിഗ്രി അല്ല എന്ന് ലോകത്തെ പഠിപ്പിക്കേണ്ട മഹത്തായ ധർമ്മമായിരുന്നു ഭാരതത്തിൽ പിന്നീടുള്ള അവതാര പുരുഷന്മാർ മുഴുവൻ സ്വീകരിച്ചത്. കേവലം 12 ഇംഗ്ലീഷ് വാക്ക് മാത്രം, അത് നേരുപാട്ടിൽ ഉച്ചരിക്കാനും എഴുതാനും അറിയാത്ത രാമകൃഷ്ണദേവൻ്റെ മുമ്പിൽ പൗരസ്ത്യ പാശ്ചാത്യ തത്വശാസ്ത്രത്തിൽ പണ്ഡിതനായ നരേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ഭാഷയെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തൊക്കെ ഞാൻ എൻ്റെ ഗുരുവിനോട് നിഷേധിച്ചുവോ അതെല്ലാം മൂക്കുകൊണ്ട് അത് ശരിയാണ് ശരിയാണെന്ന് എന്നെ അദ്ദേഹത്തിൻ്റെ തിരുസന്നിധിയിൽ ഇരുത്തി എഴുതിച്ചു. ഭാരതത്തിലെ ഗുരുശിഷ്യബന്ധത്തിൻ്റെ പുതിയ അധ്യായം, ഭാരതത്തിൻ്റെ നവോദയം. വിവേകാനന്ദ സ്വാമിയുടെ ഭാഷയെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ ചെയ്തത് എന്തൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ മറ്റൊരു വിവേകാനന്ദനെ അത് മനസ്സിലാവുള്ളൂ. ഞാൻ വിതച്ചു കഴിഞ്ഞു, അടുത്ത 1500 വർഷങ്ങളിലേക്ക് നിങ്ങൾക്കത് കൊയ്തെടുക്കാം. എല്ലാ അർത്ഥത്തിലും ഭാരതത്തെ പിന്തള്ളി നമ്മുടെ സംസ്കാരങ്ങളും നമ്മുടെ ദേവീയ ദേവന്മാരും പ്രാകൃതമാണെന്നും അപരിഷ്കൃതമാണെന്നും ഈ ഭൂമണ്ഡലത്തിലേറ്റവും അപരിഷ്കൃത ജനതയാണ് നമ്മളെന്ന് പറഞ്ഞ കാലഘട്ടത്തിലാണ് ആ മഹാപുരുഷൻ ഇവിടെ വരുന്നതും രാമകൃഷ്ണ സന്നിധിയിലിരുന്ന് ആ ആധ്യാത്മികതയുടെ ഉയരങ്ങൾ കീഴടക്കുകയും 1863 അദ്ദേഹം ഇവിടെ ലോകമതമഹാസമ്മേളനത്തിലേക്ക് പങ്കെടുക്കാനും പോയത്. അതിന് വളരെ ഗൂഢമായൊരു പദ്ധതി ഉണ്ടായിരുന്നു. 1893 സെപ്റ്റംബർ 11 ഓർത്തിരിക്കുക എളുപ്പം. അങ്ങനെ ഒരു സെപ്റ്റംബർ 11 മറ്റേ ഭീകരന്മാർ അവരുടെ വേൾഡ് ടവർ ഇടിച്ചു പൊളിച്ചത്. അന്ന് ഇടിച്ചു പൊളിച്ചത് ഒരു പോസിറ്റീവ് ഇടിച്ചു പൊളിക്കലായിരുന്നു. അന്ന് കത്തോലിക്ക സഭ ലോകത്തിലെ ഏറ്റവും വലിയ തത്വശാസ്ത്രം ഞങ്ങളുടെ ദർശനമാണെന്നും ഈ ദർശനം കൊണ്ടേ ലോകത്തിന് രക്ഷപ്പെടാനും സാധിക്കൂ എന്നുള്ളത് ലോകത്തെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മതമഹാസമ്മേളനം ഏർപ്പാട് ചെയ്തു. ആ മതമഹാസമ്മേളനത്തിൽ പങ്കെടുക്കാനായിട്ടാണ് നരേന്ദ്രൻ ഇവിടുന്ന് യാത്രയാകുന്നത്. ഇവിടെയൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെ എത്തിക്കാൻ പറ്റുന്നറിയില്ല. ഏതായാലും ഇവിടുന്ന് യാത്രയായി പെനിൻസുലാർ എന്ന കപ്പലിൽ. കർണാടകയിലൊരു ബ്രാഹ്മണൻ അളസിംഗപ്പെരുമാള് വീട് വീടാന്തരം നാട് നാടാ നാടും കയറി ഇറങ്ങി നടന്ന് പൈസ പിരിച്ച് കുറച്ച് ചെറുപ്പക്കാരും ഉത്സാഹിയായ കുറച്ച് ചെറുപ്പക്കാരും ഈ മഹാപുരുഷനെ കപ്പലിൽ കയറ്റി വിടുകയാണ്. അതേട്ട് പോവല്ലേ, അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഈ പൈസ കൊണ്ട് കാശ് പോലും തികയില്ല എന്ന് അറിഞ്ഞു. ഒരു മാസം കഴിഞ്ഞിട്ട് അത് തുടങ്ങുകയുള്ളൂ. ചിക്കാഗോയിൽ നിന്ന് അടുത്ത് താമസിക്കാൻ പറ്റില്ല. അങ്ങനെ വളരെ ദൂരെ അദ്ദേഹം പോയി താമസിക്കുകയാണ്. വളരെ ചുരുക്കി അവരോട് സ്പർശിച്ച് പറയുകയാണ്. പിന്നീട് അവിടെ നിന്ന് ഈ മതമഹാമഹ സമ്മേളനത്തിൽ പങ്കെടുക്കാനായിട്ട് അദ്ദേഹം താമസിക്കുന്ന ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് വരുന്നു. കയ്യിലുണ്ടായിരുന്ന വിലാസം വഴിക്ക് വെച്ച് നഷ്ടപ്പെട്ടു. ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കണേന്ന് അറിയില്ല. അന്ന് രാത്രി ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഒഴിഞ്ഞ വാഗണിൽ തണുത്ത് വിറച്ചാണ് ആ മനുഷ്യൻ കിടന്നുറങ്ങിയത്. അന്ന് 29 പിറ്റേ ദിവസം 10 കഴിഞ്ഞാൽ ലോകം മുഴുവനും എടുത്ത് ആഘോഷിക്കാൻ പോകുന്ന മഹാപുരുഷൻ തലേ രാത്രി കിടന്ന് അങ്ങനെയാണ്. അത് നമ്മൾ ഓരോരുത്തരും പഠിക്കണം. പ്രത്യേകിച്ച് ചെറുപ്പക്കാര് ആലസ്യത്തിൽ നിന്നൊക്കെ കുടഞ്ഞെഴുന്നേക്കണം. നമ്മുടെ മക്കൾക്ക് ഈ കഥ പറഞ്ഞു കൊടുക്കണം. ആത്മാഭിമാനത്തോടെ തൻകാലിൽ നിൽക്കാനായിട്ട് പ്രേരിപ്പിക്കണം. തലേ ദിവസം അർദ്ധരാത്രി തണുത്ത് വിറച്ച്
ഒഴിഞ്ഞൊരു റെയിൽവേ വാഹനം കിടന്നുറങ്ങിയ വെക്കതി പിറ്റേ ദിവസം 10 മണിക്ക് ലോകത്തിട്ട് കുലുക്കാൻ പോവുകയാണ്. അതിരാവിലെ എഴുന്നേറ്റു, പല്ല് തേക്കണം, മുഖം കഴുകണം, അടുത്തൊരു വീട്ടിൽ കയറി ചെന്നു, ആട്ടി ഇറക്കി വിട്ടു കിടന്നു. അപ്പോഴാണ് വേറൊരു മഹതി കാണുന്നത്. അവർക്ക് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ തോന്നി ഒരു മഹാപുരുഷനാണ് തോന്നി. ആ മുഖത്തെ ചൈതന്യം ഇപ്പം എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. പിന്നീട് അമ്മയാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്. ഏതായാലും അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഇതിന് മുൻകൂട്ടി കത്തൊക്കെ വേണം, എങ്കിലേ അവിടെ കയറാൻ പറ്റുള്ളൂ. പിന്നീട് ഒരു പ്രൊഫസറുടെ സഹായത്തോടെ ഒരു കുറിപ്പ് കൊടുത്തു വിട്ടു, ഇദ്ദേഹത്തെ പ്രസംഗിക്കാൻ അനുവദിക്കണം, ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ സൂര്യനെ പരിചയപ്പെടുത്താൻ കത്ത് ചോദിക്കണ പോലെയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്ര ചെറുപ്പത്തിൽ ഇത്രയും ജ്ഞാനിയായ തപസ്യായ ഒരു മഹാത്മാവിനെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ റെക്കമെൻഡേഷനിലൂടെ അവിടെ ചെല്ലുന്നത്. ഏതായാലും വേദിയിൽ ഏകദേശം 50 അടി വിസ്താരത്തിലുള്ള 16 കസേരകൾ അപ്പുറം ഇപ്പുറം ഇട്ട് നടുവിൽ ബിഷപ്പിനുള്ള സിംഹാസനം ഇട്ട് ഉള്ള അതിഗംഭീരമായ വേദി. അവിടെ എല്ലാവരും കയറിയിരുന്നു. ഇങ്ങേറ്റത്ത് മൂലയിൽ പതുങ്ങി പേടിച്ച് നമ്മുടെ നരേന്ദ്രനിരിപ്പുണ്ട്. 10 മണിയടിച്ചു. ഈ ഫാദർ ഗിബ്സൺ വന്ന് അദ്ദേഹത്തിൻ്റെ പുറയുള്ള ഈ ഉടയാടെ പിടിക്കാൻ വേണ്ടി 4 പേരുണ്ട്. അത്ര ഗാംഭീരമായിട്ടാണ് അവർ വരുന്നത്. ഇനി ദർശനങ്ങൾ പ്രഖ്യാപിക്കും. അവസാനം ലോകത്തെ കൊണ്ട് മുഴുവനും ഈ സഭ എന്താണോ ഉദ്ദേശിച്ചത് അത് നടപ്പിലാക്കാനുള്ള പദ്ധതിയാണ്. 5 മിനിറ്റാണ് ഈ മഹാപുരുഷൻ അനുവാദം കൊടുത്തത്. ഓരോന്ന് കഴിയുമ്പോഴും വിളിക്കും, അടുത്ത ഊഴ് അങ്ങയുടെ ആണ്, അങ്ങ് കയറിക്കോളൂ എന്ന് പറഞ്ഞു. നേരെ സ്വാമിജിയുടെ വാക്കൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് നോക്കുമ്പോൾ ഏകദേശം 7500 10000 ഇടയ്ക്കുള്ള സംഖ്യ. അവരുടെ തലകൾ ഇളകുമ്പോൾ കറുത്ത തിരമാലകൾ ഇളകുന്നത് പോലെ തോന്നും. ഭയന്നുപോയി. ഇത് കഴിഞ്ഞിട്ട് സംസാരിച്ചോളാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞു പേര് വിളിക്കട്ടെ വെച്ചു. ഇത്തിങ്ങടെ കഴിയട്ടെ എന്ന് പറഞ്ഞു. വേദി കയറാനുള്ള പേടിയാണേ. അവസാനം പറഞ്ഞു, അവരൊന്ന് ചർച്ച എടുത്ത് പറഞ്ഞു, ഈ ഇയാള് പ്രസംഗിക്കണ മട്ടൊന്നും കാണാനുള്ള ഭയമുണ്ട് ഉള്ളില്. ഇതിനു മുമ്പ് ഒരു പബ്ലിക് സ്ഥലത്ത് പ്രസംഗിച്ചിട്ടുമില്ല അവയാനന്ദൻ. ആദ്യത്തെ പ്രഭാഷണമാണ്. ഒടുവില് പറഞ്ഞു, ഇനി അവസാനമായിട്ട് നിങ്ങൾ വിളിക്കുകയാണ്, ഇപ്രാവശ്യം കയറിയില്ലെങ്കിൽ ഇനി സമയമില്ല. അങ്ങനെ വിളിച്ചു കയറി. അവിടെ നിന്ന് ആദ്യത്തെ വാക്കുകായിരുന്നു, അമേരിക്കയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ. 5 മിനിറ്റ് അനുവദിച്ചു, ഏകദേശം 2 മിനിറ്റോളം കൈയടിച്ചു, പ്രസംഗിച്ചില്ല. പ്രസംഗിക്കുന്നതിന് മുമ്പ് കൈയടിച്ചതിൻ്റെ അർത്ഥം എന്താ? പ്രസംഗിച്ചത് മതി എന്നല്ലേ? ഇത് കഴിഞ്ഞിട്ടല്ലേ കൈയടിക്കേണ്ടത്? സംബോധന കേട്ടപ്പോഴത്തേക്കും കൈയടിച്ചു. ആ കൈയടി ഒന്ന് ഒതുങ്ങാൻ 2.5 മിനിറ്റ്. കാരണം ആദ്യമായിട്ടാണ് വിദേശി ഇങ്ങനൊരു സംബോധന കേൾക്കുന്നത്. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന് വിളിച്ച കാലത്ത് ഈ അമേരിക്കയിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ എന്നുള്ള വിളി. പിന്നീട് അദ്ദേഹം പുഷ്പദന്തൻ്റെ ശിവമഹിമ്ന സ്തോത്രത്തിലെ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം മാത്രമേ പറഞ്ഞുള്ളൂ, അതിനുള്ള സമയം ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് അതിൻ്റെ സാരം. എപ്രകാരമാണോ ആകാശത്തു നിന്നും പതിക്കുന്ന മഴത്തുള്ളികൾ ഭൂമിയിൽ പതിച്ച് അരിവയായി തോടായി പുഴയായി ആറായി ഒടുവിൽ അത് സമുദ്രത്തിൽ എത്തിച്ചേരുന്നത് പോലെ വിവിധ ദർശനങ്ങളെല്ലാം ആ ഒരേ ലക്ഷ്യത്തിലേക്ക് ഒരേ ഈശ്വരവാദത്തിലേക്കാണല്ലോ ഒഴുകുന്നത്. ആദ്യം പറയുന്നത് അമേരിക്ക ഇവിടുത്തെ മതത്തിൻ്റെ മാതാവായ ഹിന്ദുമതത്തിൻ്റെ പേരിൽ ഞാൻ നിങ്ങളെ നന്ദി പറയുന്നു എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് അത് ഈ ആശയം പറയുന്നത്. ജന ഇളകി. പിറ്റേ ദിവസം പത്രത്തിൽ മുഴുവൻ വാർത്തകൾ തന്നെ വാർത്തകൾ. അടുത്ത ദിവസം മുതൽ വിവേകാനന്ദന്റെ പ്രസംഗം അവസാനമാക്കി. കാരണം ഇദ്ദേഹം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കേൾക്കാൻ ആളുണ്ടാവില്ല. അപ്പം ആളിരിക്കാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം അവസാനമാക്കി. ഈ 5 മിനിറ്റ് അനുവദിച്ച മഹാപുരുഷന് 12 പ്രഭാഷണങ്ങളാണ് ആ ചിക്കാഗോ മതമഹാസമ്മേളനത്തിൽ വെച്ച് നടത്തിയത്. പിന്നെ തുടർന്ന് ഏകദേശത്ത് ഒരു 4 വർഷത്തെ ജൈത്രയാത്ര. അതിനുശേഷം അദ്ദേഹം യാത്ര ആരംഭിച്ച് കൊളംബിയയിൽ വന്നിറങ്ങി, അവിടെ നിന്ന് രാമേശ്വരത്ത് വന്നു. അവിടെ നിന്ന് ഒരു യാത്ര ഭാരതത്തിൻ്റെ അങ്ങേറ്റം വരെ, ഭാരതത്തെ ഇളക്കി മറിച്ച ജൈത്രയാത്ര. ഇന്ന് നമ്മൾ അഭിമാനത്തോടുകൂടി ഹിന്ദു എന്ന് പറയുന്നുണ്ടെങ്കിൽ
ഈ ധർമ്മത്തിൻ്റെ പേരിൽ ഊറ്റം കൊള്ളുന്നുണ്ട് എങ്കിൽ അതിന് ഒരേ ഒരു കാരണക്കാരൻ ജഗദീശ്വരി ഒരേ ഒരു കാരണക്കാരനായി നിർത്തിയത് ആ മഹാപുരുഷനെയാണ്. ഓരോ അമ്മയും അമ്മിഞ്ഞ പാലോടൊപ്പം കുഞ്ഞിൻ്റെ ഉള്ളിൽ ചാലിച്ചു കൊടുക്കേണ്ടതാണ് സ്വാമി വിവേകാനന്ദൻ്റെ മഹത്തായ വിജയഗാഥ. ആ ആത്മാഭിമാനത്തിൻ്റെ നാശമാണ് ഇന്നത്തെ ഭാരതത്തിൻ്റെ എല്ലാ കുറവുകൾക്കും കാരണം. തിരിച്ചു വന്ന് നരേന്ദ്രനോട് ഒരിക്കലും യുവാവ് ചോദിച്ചു, ഭഗവത്ഗീതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണ്? നരേന്ദ്രൻ പറഞ്ഞതാണ്, പിന്നീട് വിവേകാനന്ദനായി ലോകൻ സ്വാമി പറഞ്ഞ വാക്കുകളാണ്, കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടം അസുർഗ്യം അകീർത്തികരം അർജുന ക്ലൈവ്യം മാസ്മകമപ്പാർത്ത നൈതത്വയ്യുപദ്ധ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തഹ ഉത്തിഷ്ഠപരന്തവ. ഇത് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ ഉപദേശം തുടങ്ങുന്നതിനു മുമ്പുള്ള ശ്ലോകമാണ്. വേറൊരു ഭാഷ പറയണമെങ്കിൽ ഗീതയിലെ ശ്ലോകമല്ല, ഗീതയല്ല, ഗീത 11-ാമത്തെ ശ്ലോകം പോലെ തുടങ്ങുള്ളൂ. എന്ത് ചെയ്ത് പറഞ്ഞു? വിവേകാനന്ദ സ്വാമി പറഞ്ഞു, ഇത് ഇന്നത്തെ ഭാരതത്തിന് വേണ്ട ശ്ലോകമാണ്. അതിൻ്റെ അർത്ഥം ഇതാണ്, എവിടെ നിന്നാണ് നിനക്ക് ഈ അവസ്ഥ കിട്ടിയത്? കശ്മലത ആര്യന്മാർക്ക് ശ്രേഷ്ഠന്മാർക്ക് യോഗ്യന്മാർക്ക് ചേരാത്ത ഈ ഭാവം നിനക്ക് എവിടെ നിന്നുണ്ടായി? ഈ യുദ്ധരംഗത്ത് വച്ച്, ഈ കർമ്മക്ഷേത്രത്തിൽ വച്ച്, ഇത് കുടുംബത്തിൽ പിറന്നവർ കൊള്ളുന്നതല്ല, വലിച്ചെറിയ ഇത്. ആണും പെണ്ണും കെട്ട ഈ നിരുത്സാഹം വലിച്ചെറിയുക, ചാടി എഴുന്നേക്കുക, കർമ്മരംഗത്തിൽ ഉത്സാഹത്തോടെ മുന്നോട്ട് പോവുക. ഇതാണ് ഭാരതത്തിന് നഷ്ടപ്പെട്ട മഹാമന്ത്രം. നമുക്ക് നമ്മുടെ വലിപ്പം അറിയാതെ നമ്മൾ മോശക്കാരാണെന്നും ശക്തിയില്ലാത്തവരാണെന്നും ദുർബലരാണെന്നും നാം നമ്മെ സ്വയം വിലയിട്ടെടുത്താണ് നമ്മുടെ അധപതനം ആരംഭിച്ചത് മുഴുവനും. നിൽക്കട്ടെ, നമുക്ക് ആ രാമകൃഷ്ണ സന്നിധിയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള നരേന്ദ്രനെ ഒന്ന് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. നന്നേ ചെറുപ്പം മുതൽ തന്നെ വലിയ ഉത്സാഹശീലനായിരുന്നു, മടി പിടിച്ച് കിടക്കാറില്ല, നന്നായിട്ട് പഠിക്കും, അമ്മയെ സഹായിക്കും, ഇടയ്ക്ക് അമ്മോട് വഴക്കൊക്കെ ഉണ്ടാക്കും. എങ്ങനെയാണ് നിർത്തിയതെന്നറിയോ? ഒരു ദിവസം നരേന്ദ്രൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് ചോദിച്ചു, നീ ഇന്ന് അമ്മോട് വഴക്കുണ്ടാക്കിയല്ലേ? ഉവ്. നീ വഴക്കുണ്ടാക്കിയപ്പോൾ അമ്മോട് ഇന്നിൻ്റെ വാക്കുകൾ പറഞ്ഞു അല്ലേ? ഉവ്. ഇപ്പം നരേന്ദ്രൻ ഇതിങ്ങനെ ഇവനറിഞ്ഞത്? പുറത്തിറങ്ങിയപ്പോൾ എന്താ കാണുന്നറിയോ? അമ്മയോട് വഴക്കുകൂടി മുറിക്കേറി ഇരുന്നപ്പം നരേന്ദ്രൻ്റെ അച്ഛൻ വിശ്വനാഥദത്തം വന്നിട്ട് ആ വാതിലിൽ എഴുതിയിട്ടു, ഇന്ന് നരേന്ദ്രൻ അമ്മയോട് വഴക്കുകൂടി. അമ്മയോട് വഴക്കുകൂടിയപ്പോൾ ഈ പദങ്ങളൊക്കെയാണ് അവൻ ഉപയോഗിച്ചത് എന്ന് വാതിലിൽ എഴുതിയിട്ടു. ഇതൊരു നാണക്കേടല്ലേ? അങ്ങനെ ബാല്യകാലം എളുപ്പത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളത് പൂജിക്കുക, ധ്യാനിക്കുക, ഈ പരിപാടിയാണ്. അന്നും നിർഭയനായിരുന്നു. അടുത്ത് കണ്ടൊരു തോട്ടത്തിൽ കുട്ടികളൊക്കെ കളിക്കും, മാവിക്കേറും, മാങ്ങയൊക്കെ പറിക്കും. അപ്പം അവിടെയുള്ള വൃദ്ധം പറഞ്ഞു, അതിൻ്റെ അകത്ത് കയറരുത്, കയറി അതിൻ്റെ അകത്തൊരു ബ്രഹ്മരാക്ഷസുണ്ട്, നിന്നെ പിടിച്ച് അടിച്ച് നാശം കഴുത്ത് ഒടിച്ചു കളയും. പിറ്റേ ദിവസം നരേന്ദ്രൻ അതിൻ്റെ മുകളിൽ കണ്ടു. അപ്പൊ ചോദിച്ചു, നിനക്ക് പറഞ്ഞ ബ്രഹ്മരാക്ഷസുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ നിനക്ക് പേടിയില്ലേ? ഇത്രയും ദിവസം കയറിയപ്പോൾ പിടിക്കാത്ത ബ്രഹ്മരാക്ഷസ ഇനി ഇപ്പോൾ ഒന്ന് പിടിക്കുമോ? ആരെങ്കിലും പറഞ്ഞു കേട്ട് വിശ്വസിക്കുന്നതല്ലായിരുന്നു ആ കുട്ടി ചെറുപ്പം മുതലേ. എന്തുവാണെങ്കിലും തൻ്റെ അനുഭവത്തിലൂടെ മാത്രമേ വിശ്വസിച്ചിരുന്നുള്ളൂ. എന്തിനേയും ചോദ്യം ചെയ്ത് ബോധ്യപ്പെട്ട് അത് സ്വീകരിച്ച്, ഒരിക്കൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്തെതിർപ്പുണ്ടായാലും അതിനെ അംഗീകരിക്കുകയുമില്ലായിരുന്നു. ആ വീരത്വം, ശൂരത്വം നമുക്ക് നിറഞ്ഞു കാണായിരുന്നു ചെറുപ്പത്തിൽ തന്നെ. പക്ഷെ അച്ഛൻ്റെ മരണശേഷം ആ കുടുംബം ആകെ വല്ലാതെയായി. 1863 ജനുവരി 12 വിവേകാനന്ദ സ്വാമിയുടെ ജനനം. പിന്നീട് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരിക്കൽ വില്യം ഹേസ്റ്റി എന്ന അധ്യാപകൻ ഈശ്വരാനന്ദത്തിനെ പറ്റി വിവരിച്ചുകൊണ്ടിരിക്കെ എക്സ്റ്റസി എന്നൊരു വാക്ക് പറഞ്ഞു, ആനന്ദത്തെ പറ്റി. ഇതിങ്ങനെ പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. ഈ ഈശ്വരാനന്ദം എങ്ങനെയാ? പാൽപ്പായസം കുടിക്കണ പോലെ എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ എന്താ ഉണ്ട കഴിക്കണ പോലെ, അലുവ കഴിക്കണ പോലെ, ഐസ്ക്രീം കഴിക്കണ പോലെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഇത് ഇങ്ങനെ അറിയണമെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ,
ദക്ഷിണേശ്വരത്തൊരു പരമഹംസനുണ്ട്, അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ എക്സ്റ്റസി എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാം. ഇങ്ങനെയാണ് ആദ്യമായി ശ്രീരാമകൃഷ്ണൻ എന്ന വാക്ക് നരേന്ദ്രൻ്റെ ചെവിയിൽ വീഴുന്നത്. അന്ന് ഏകദേശം പ്രായം 17-18 വയസ്സ്, അല്ലെങ്കിൽ 19 വയസ്സ്, ഈ മൂന്ന് പ്രായത്തിൻ്റെ ഇടയ്ക്കാണ്. ഏതായാലും ഇങ്ങനെ ഇരിക്കുന്ന കാലത്ത്, കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന കാലത്താണ് ഇദ്ദേഹം തൻ്റെ അയൽവീടിൻ്റെ അടുത്ത്, അയൽവീടിൻ്റെ അടുത്ത് സുരേന്ദ്രനാഥ മിത്രയുടെ വീട്ടിൽ ഇദ്ദേഹം ഒരു ഭജനയ്ക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ അവിടെ വച്ചാണ് നരേന്ദ്രൻ ആദ്യമായി തൻ്റെ ഗുരുനാഥനെ കാണുന്നത്. കണ്ടു നോക്കിയിട്ട് പറഞ്ഞു, നീ അങ്ങോട്ടൊന്ന് വരണം, എങ്ങടാ ദക്ഷിണേശ്വരത്തേക്ക് ഒന്ന് വരണം. അങ്ങനെ ക്ഷണിച്ചിട്ട് പോകുന്നു, പിന്നെ താമസിയാതെ അവിടെ ചെല്ലുന്നു. അന്ന് ആദ്യം കണ്ടപ്പോഴേ ചോദിച്ചു, നിന്നെ എത്ര കാലമായി കുഞ്ഞെ ഞാൻ കാത്തിരിക്കുന്നു, നീ എന്തേ വരാൻ വൈകിയത് എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചുകൊണ്ട് പോകുന്ന നരേന്ദ്രനെ കാണാം. അപ്പം ഇദ്ദേഹം വിചാരിക്കുകയാണ്, ഞാൻ ആദ്യമായിട്ട് കാണുക, എന്നെ കാത്തിരിക്കുക, ഇങ്ങനെ എന്തിനാ, എന്നെ മുമ്പ് കണ്ടിട്ടൊന്നുമില്ലല്ലോ. എന്നിട്ട് അകത്ത് കൊണ്ടുപോയി ശരീരത്തൊക്കെ തൊട്ടു തടവി, പിന്നെ എന്തോ പലഹാരമൊക്കെ കൊടുത്തു, മധുരമൊക്കെ കൊടുത്തു, ഇനിയും വരണോട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ നരേന്ദ്രൻ വിചാരിക്കുകയാണ്, ആ അപ്പം ഇപ്പം കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇച്ചിരി ഇങ്ങനെ ഭക്തി കൂടിയിട്ട്, നമ്മൾ അങ്ങനെ പറയുമല്ലോ, ഭക്തി കൂടിയിട്ട് എന്തോ ഒരു ഒരു അങ്ങ് ബുദ്ധി അങ്ങൊക്കെ എന്തോ പറ്റിയേക്കണ പോലെ. അത് ബുദ്ധിയില്ലാത്തവരങ്ങനെ പറയാറേ, ഭക്തി കൂടിപ്പോയി. അതെങ്ങനെയാണ് കൂടുന്നത്? ഭക്തി കൂടിപ്പോയി. ഭക്തി എങ്ങനെയാ കൂടുന്നത്? എങ്ങനെയാ അയ്യ കൂടിയിട്ടുള്ളവർ പറഞ്ഞാൽ കൂടിയിട്ടില്ല എന്നാ പറഞ്ഞത്. നരേന്ദ്രൻ ഇങ്ങനെ ധരിച്ചു, രാമകൃഷ്ണദേവന്റെ കൂടെയുള്ള മധുരവിശ്വാസഭാവും ഇങ്ങനെ പറയാറുണ്ട്, ഭക്തി കൂടിയെന്റെ കുഴപ്പമാന്ന് തോന്നുന്നു, എല്ലാം മറന്ന് ഇങ്ങനെ ആനന്ദിച്ചൊക്കെ ഇരിക്കണം കാണുമ്പോഴേ. അതിത് എന്താണെന്നറിയാൻ പറ്റാത്തോണ്ട പറയുന്നത്. ഏതായാലും നരേന്ദ്രൻ പോയി പിന്നീട് കാണാൻ ചെല്ലുന്നുണ്ട്. അങ്ങനെ 3 വർഷ ദർശനം, ആ ദർശനത്തിലൂടെ തന്നെ സമ്പൂർണ്ണം വിവരിക്കാൻ സമയമില്ല, തന്നെ സമ്പൂർണ്ണം നരേന്ദ്രൻ ആ മഹാപ്രഭുവിൻ്റെ സന്നിധിയിൽ അടിയറ വയ്ക്കുകയാണ്. 1886 ഇദ്ദേഹം ശരീരം തിരിച്ചു. 50-ാമത്തെ വയസ്സിൽ തൻ്റെ ഗുരുവിൻ്റെ സന്നിധിയിൽ ഏകദേശം 5 വർഷം കഷ്ടിച്ച് നരേന്ദ്രൻ ഇരുന്നിട്ടുള്ളൂ. ആ 5 വർഷം കൊണ്ടാണ് നരേന്ദ്രനെ വിവേകാനന്ദനാക്കി മാറ്റുന്ന രാസക്രിയ മുഴുവൻ നടന്നത്. അപ്പം ചെന്ന ആളാരാണ്, ആ ഗുരുനാഥൻ ആരായിരുന്നു എന്ന് നോക്കുക. ഈ നരേന്ദ്രൻ ആരായിരുന്നു എന്ന് രാമകൃഷ്ണപുരിക്ക് പറയുന്നുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ പറയും, ഞാനൊരിക്കൽ ധ്യാനിച്ചിരുന്നപ്പോൾ ഒരു ദർശനം ഉണ്ടായി എനിക്ക്. ആകാശം ഇങ്ങനെ നിറഞ്ഞു നിൽക്കണു, നിറയെ നക്ഷത്രങ്ങൾ, ജ്യോതിർഗോളങ്ങൾ കറങ്ങുന്നു. രാമകൃഷ്ണൻ ദർശനത്തിൽ കാണുകയാണ്, പിന്നീട് മറ്റുള്ള ശിഷ്യന്മാരോട് പറയുകയാണ്. അപ്പോൾ കാണാം, ഞാനിങ്ങനെ ഇങ്ങനെ ദർശനത്തിൽ കാണുന്ന ഒരു കൊച്ചു കുഞ്ഞ്, ഉണ്ണികൃഷ്ണൻ വിചാരിച്ചേ, അതുപോലെ സുന്ദരനായൊരു കൊച്ചു കുഞ്ഞ് ആകാശത്തിലൂടെ ഇങ്ങനെ നീന്തി ഒഴുകി ഒഴുകി താഴത്തേക്ക് വരികയാണ്. ആ വരുന്ന ഭാഗത്ത് 7 ദീപങ്ങൾ കണ്ടു. ആ ദീപങ്ങളുടെ അടുത്തേക്കാണ് ഈ കുഞ്ഞു നീന്തി ചെല്ലുന്നത്, ആകാശത്തോടെ കേട്ടോ, വെള്ളത്തിൽ കൂടെ അല്ല, കുട്ടികൾ ഇരിക്കില്ല നീന്താന്ന് പറയുമ്പോൾ. അങ്ങനെ അത് ഒഴുകി ചെന്നപ്പോൾ അടുത്തടുത്ത് ചെല്ലുമ്പോഴാണ് അറിയണത് അത് 7 ദീപങ്ങളല്ല, 7 മഹർഷീശ്വരന്മാരാണ്, സപ്തർഷികളാണ്. അവർ ദൂരെ നിന്ന് അവരുടെ ശരീരത്തിൽ നിന്നും പ്രസരിക്കുന്ന പ്രകാശം കണ്ടപ്പോൾ ദീപം പോലെ തോന്നി. അങ്ങനെ അടുത്ത് ചെന്നു, ഈ കുഞ്ഞ് നേരെ ചെന്നിട്ട് അതിലൊരു മഹർഷിയുടെ കഴുത്തിൽ കെട്ടി അങ്ങോട്ട് പിടിച്ചു, തൻ്റെ മുഖം കൊണ്ട് ആ അദ്ദേഹത്തിൻ്റെ കവിളിലൊന്ന് സ്പർശിച്ചു. ആനന്ദം കൊണ്ട് ഈ മഹർഷി ഒന്ന് പിടച്ചു, എൻ്റെ കണ്ണു തുറന്നു നോക്കിയപ്പം താൻ ഇത്രയും കാലം കൊതിച്ച് കാത്തിരിക്കുന്ന മഹാപ്രഭുവാണ് ഈ ശിശുരൂപത്തിൽ വന്നത് എന്ന് തോന്നുന്ന വിധത്തിൽ ആ മുഖം ആനന്ദം കൊണ്ട് തുടുത്തു. പിന്നീട് ആ ആനന്ദത്തിൽ കണ്ണുനീരിങ്ങനെ ഒഴുകാൻ തുടങ്ങി. അപ്പോൾ ഈ കുഞ്ഞു ചോദിച്ചു, ഞാൻ താഴത്തേക്ക് പോവുക, എന്നെ എൻ്റെ ജോലിയിൽ സഹായിക്കാനായിട്ട് അങ്ങും വരാമോ? ആ ചോദ്യം ചോദിച്ചു, ആനന്ദം കൊണ്ട് ദേഹം ഒന്നും കൂടെ വിറച്ചു, വീണ്ടും സമാധിസ്ഥനായി. ആനന്ദം കൊണ്ടേ, ആനന്ദം കൊണ്ട് കണ്ണു തുറന്നു, ആനന്ദം കൊണ്ട് പിന്നെ സമാധിസ്ഥനായി. പിന്നെ ആ കുട്ടി കഴുത്തിലെ പിടിവിട്ട് താഴത്തേക്ക് ഇങ്ങനെ പോകുന്നു. ഈ ദർശനം പറഞ്ഞു കഴിഞ്ഞിട്ട് രാമകൃഷ്ണദേവൻ പറഞ്ഞു, നരേന്ദ്രൻ വന്നപ്പം എനിക്ക് മനസ്സിലായി ആ ഋഷിമാരിൽ ഒരാളാണ് അവൻ. അപ്പോൾ വന്ന കുഞ്ഞാരാ? ശ്രീരാമകൃഷ്ണൻ. അപ്പോൾ രണ്ടുപേരും വന്ന അതിനു വേണ്ടിയിട്ടാണ്, ഈ ധർമ്മത്തെ
ലോക ധർമ്മ വ്യവസ്ഥയെ പുനഃസ്ഥാപിക്കാൻ ഭാരതത്തിനൊന്നല്ല ലോകത്തിനു വേണ്ടി മനുഷ്യനെ അവൻ്റെ ധർമ്മത്തിൽ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നരേന്ദ്രൻ ആരായിരുന്നു എന്ന് പറയാനായിട്ടാണ് ഇത്രയും പറഞ്ഞത്. പിന്നെ ഗുരുവിൻ്റെ മഹാസമാധിക്ക് ശേഷം അദ്ദേഹം ഭാരതം മുഴുവൻ നടന്നു. പ്രവചനകാലം ഏകദേശം 4 ചില്ലം വർഷമുണ്ട്. ആ യാത്രയിൽ അദ്ദേഹം അനുഭവിക്കാത്ത ക്ലേശങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഇല്ല. അവിടെ ആ ക്ലേശങ്ങളിൽ നിന്നുകൊണ്ടാണ് ലോകം മുഴുവനും ആധ്യാത്മികമായി കീഴടക്കിയ രാമകൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ അടിത്തറ ഇട്ടത്. അപ്പം നമ്മുടെ ഇവിടെ കൊച്ചു കൊച്ചു ക്ലേശം വരുമ്പോൾ നമ്മൾക്കറിയാവോ ഇരട്ടി വീറോടുകൂടി ഇറങ്ങിത്തിരിക്കണം. അമ്മയ്ക്ക് ഒരു സാരിക്കും മറുസാരി ഉണ്ടായിരുന്നില്ല, ആഹാരം ഉണ്ടായിരുന്നില്ല. ബന്ധുക്കളാണ് മുഴുവൻ കേസ് കടത്തി കട്ടുകൊണ്ടുപോയത്. അച്ഛൻ മരിച്ചോടി ദുഃഖിച്ച് രാമകൃഷ്ണദേവൻ്റെ അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് ഒരു സമാധാനമില്ല. ഈ അമ്മയുണ്ട്, ദേവി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ശരിയാണെന്ന് പോലും എനിക്ക് തോന്നണില്ല. നമുക്കിടയ്ക്ക് തോന്നാറില്ലേ, എത്ര കാലമായി നാളേരും അടക്കണു ഈ ഗണപതി എന്ത് നോക്കാത്തെന്ന് തോന്നാറില്ലേ? എല്ലാവർക്കും തോന്നും. നരേന്ദ്രൻ തോന്നി, പിന്നെ നമുക്ക് തോന്നാം മേലെ. ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു, അത് എൻ്റെ അമ്മയ്ക്ക് അനുഗ്രഹിക്കാൻ കഴിവുണ്ടെന്നൊക്കെ ഞാൻ പറയുമ്പോൾ നിനക്കത്ര വിശ്വാസമൊന്നുമില്ലോ, അതാ നിന്റെ അമ്മ അനുഗ്രഹിക്കാത്തത്. ഇപ്പൊ ഗണപതി അതാണേ, നീ ഉമ്മ തമാശയ്ക്ക് ഒന്ന് ആളുകൾ ഉടച്ചിട്ട് പോകല്ലേ, എന്നെ നിനക്ക് ശരിക്കും വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ടെങ്കിൽ അപ്പൊ ഉറപ്പാണ്. അല്ല, അപ്പൊ ഒന്ന് അങ്ങ് അങ്ങൊരു കാര്യം ചെയ്യും, അങ്ങ് എൻ്റെ കാര്യം ഒന്ന് അമ്മോട് പറഞ്ഞു ഒന്ന് സാധിച്ചതാ. വീട്ടിൽ ഭക്ഷണമില്ല, അമ്മയ്ക്കൊരു മറുസാരി ഇല്ല, ഭുവനേശ്വരി അമ്മയ്ക്ക്. എനിക്ക് വിവൻ സ്വാമിയുടെ ഒരു സഹോദരിക്ക് മാനസിക ക്ലേശം ഉണ്ടായിരുന്നു, ആ അമ്മ കിണറ്റിൽ വീണ് മരിക്കുകയായിരുന്നു. വീട്ടിൽ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ ആലോചിക്കണം. അങ്ങനെ ദേവിയുടെ അപ്പോൾ രാമകൃഷ്ണൻ പറഞ്ഞു, ദേ ഇന്ന് നല്ല ദിവസമാണ്, നീ നേരെ ശ്രീകോവിലിൻ്റെ മുന്നിൽ ചെല്ലുക, ദേവിയോട് നീ നിന്റെ ദുഃഖം നേരിട്ട് പറഞ്ഞോ, അമ്മ പരിഹാരം ഉണ്ടാക്കും. അങ്ങനെ അവിടെ ചെന്നു, ശ്രീകോവിലേക്ക് നോക്കുമ്പോൾ കാണണെന്താ, സർവാവരുടെ വിഭൂഷണയായിട്ട് ദേവി ഇങ്ങനെ നിൽക്കുക. പോയിട്ടുണ്ടോ കൽക്കട്ട? പോയിട്ടുണ്ടോ? ആ പോയി കാണണം. അമ്മ ഇങ്ങനെ നിൽക്കുക, രാമകൃഷ്ണൻ പ്രത്യക്ഷപ്പെടുത്തി ദേവി. അമ്മയെ കണ്ടു, തൊഴുതു, അമ്മ പുഞ്ചിരിച്ചു. നരേന്ദ്രൻ പറഞ്ഞു, എനിക്ക് ഭക്തിയും ജ്ഞാനവും തന്ന് അനുഗ്രഹിക്കണേ, പറഞ്ഞ് തിരിച്ചു പോന്നു. ശ്രീരാമകൃഷ്ണൻ ചോദിച്ചു, അമ്മയെ കണ്ടോ? കണ്ടു. പറഞ്ഞോ? പറഞ്ഞു. വിഷമം പറഞ്ഞോ? വിഷമം പറഞ്ഞില്ല. പിന്നെ നീ എന്താ പറഞ്ഞത്? എനിക്ക് ഭക്തിയും ജ്ഞാനവും തരുന്നത്, വേഗം ചെല്ല്, നിന്റെ കാര്യം പറ, അമ്മ പരിഹരിക്കും. വീണ്ടും ചെന്നു, തൊഴുതു, വാക്കിന്ന് വന്നതാണ്, എനിക്ക് ഭക്തിയും ജ്ഞാനവും തരണേ. തിരിച്ചു വന്നു. ശ്രീരാമകൃഷ്ണൻ ചോദിച്ചു, നീ ചോദിച്ചോ? ഇല്ല, എനിക്കേ ചോദിക്കാൻ പറ്റിയില്ല. വീണ്ടും പറഞ്ഞു വിട്ടു. അവിടെ പറഞ്ഞു, എനിക്ക് അമ്മയുടെ അടുത്ത് ഉണ്ടെന്ന് പറയാമെന്നാണാ. ഏതാ വീട്ടിൽ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് രൂപ എന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ രാമകൃഷ്ണദേവൻ ഭാവാവസ്ഥയിൽ കയറിയിട്ട് പറയുന്നുണ്ട്, നിന്റെ വീട്ടിൽ ഉണ്ണാനും ഉടുക്കാനും ഇനിമേൽ മുട്ടുണ്ടാവില്ല. നമ്മൾ ഭഗവാന്റെ ഒരൊറ്റ കാര്യം ചോദിച്ചേ, അറിവ് തരണേ, ഭക്തി തരണേ, ഇതിന്റെ കൂട്ടത്തിൽ ബാക്കി എല്ലാം തന്നോളും. നമുക്ക് കഴിക്കാനുള്ളതും കിടക്കാനുള്ളതും ഉടുക്കാനുള്ളതും എല്ലാം തന്നെ വന്നോളും. പക്ഷെ ഇതെല്ലാം വന്നിട്ട് ഇത് രണ്ടും ഇല്ലെങ്കിൽ, അറിവും ഭക്തിയും ഇല്ല എങ്കിൽ, ഈ കിട്ടിയതൊക്കെ നമുക്ക് അപകടമായിട്ട് മാറും. അതുകൊണ്ടാണ് മഹത്തുക്കൾ നമ്മളോട് ഇത് പ്രാർത്ഥിക്കാൻ പറയണത്. അപ്പൊ വേണ്ടതാണ് ഈ കൃത്യമായിട്ട് തന്നിരിക്കും. തന്നില്ല എങ്കിൽ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിപ്പിക്കാതെ നമ്മളെ കടത്തിക്കൊണ്ടുപോകും. മഹാമാരുടെ ജീവിതം, മഹത്തുക്കളുടെ ജീവിതത്തിൽ മുഴുവൻ നമ്മളിതാണ് കാണുന്നത്. അങ്ങനെ തൻ്റെ ഗുരുവിൻ്റെ മഹാസമാധിക്ക് ശേഷം അദ്ദേഹം നടപ്പാരംഭിച്ചു ഭാരതം എന്തെന്ന് കാണാൻ. തൻ്റെ ഗുരു പറഞ്ഞിട്ട്, ഈ മഹാസന്ദേശം നീ ലോകർക്ക് വിതരണം ചെയ്യണം. നേരുവായിട്ട് ചാപ്പഴിക്കാനില്ല. അന്നേരം എന്ത് പ്രസംഗിക്കാൻ നടക്കാനാ? ആരോട് എന്ത് പറയാനായിട്ട് നടക്കാനാ? എവിടെ നോക്കിയാലും ദുഃഖം, ദുരിതം, ദാരിദ്ര്യം, കുടുംബത്തിൻ്റെ ദുരിതം. അങ്ങനെ ഇടയ്ക്ക് ജോലിക്കൊക്കെ പോകുന്നുണ്ട്, പിന്നീടത്തേക്ക് വിചാരിക്കണം എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം നോക്കണോ, ഭാരതത്തിൻ്റെ കാര്യം നോക്കണോ. ആ ചിന്തയിൽ അദ്ദേഹത്തിന് ഒരിക്കൽ ഉത്തരം കിട്ടുകയാണ്, ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം നോക്കിയാൽ എൻ്റെ കുടുംബത്തിന് മാത്രമേ ശാന്തിയുള്ളൂ, ഈ ഭാരതത്തിലെ സകല സഹോദരിമാരും സ്ത്രീകളും എൻ്റെ സഹോദരിമാരും അമ്മമാരാണ്, എല്ലാവരും എൻ്റെ സഹോദരന്മാരാണ്, അവരുടെ കണ്ണീരാണ് എനിക്ക് തുടക്കേണ്ടത്.
ആ തീരുമാനമാണ് ചൂക്കു. അങ്ങനെ ഭാരതത്തെ കുറിച്ച് അറിയാനും തൻ്റെ പ്രശ്നങ്ങൾക്ക് എന്തു തുടങ്ങണം എവിടെന്ന് തുടങ്ങണമെന്ന് നിശ്ചയമില്ലാതെ അദ്ദേഹം ഭാരതം മുഴുവൻ സഞ്ചരിക്കുകയാണ്. അങ്ങനെ ആ യാത്രയ്ക്ക് ഇടയിലാണ് 1884 അടുത്താൻ തോന്നുന്നു ഇവിടെ അദ്ദേഹം കേരളത്തിൽ വരുന്നുണ്ട്. 1892 കേട്ടോ കേരളത്തിൽ വരുന്നുണ്ട്. നമുക്ക് നല്ല സർട്ടിഫിക്കറ്റ് ഒക്കെ തന്നിട്ടാ പോയത്, അന്ന് കിട്ടത് എല്ലാവർക്കും അറിയാവുന്നുണ്ട്. പിന്നെ ആവർത്തിക്കണ്ട എന്ന് വെച്ചാൽ അതൊരു മോശം. ഇവിടുത്തെ നമ്മുടെ ഈ എന്താ ആചരണത്തിൽ മാത്രമുള്ള മുഷ്ക് കണ്ടിട്ട് പറഞ്ഞതാണ്, നമ്മൾ നിന്ദിച്ചാൽ ധരിക്കണ്ട, നന്നാവാൻ വേണ്ടി പറഞ്ഞതാ, മോശമൊക്കെ പറഞ്ഞതല്ല. ഏതായാലും ആ യാത്രക്കിടയിൽ അദ്ദേഹം അനുഭവിച്ച ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ, രണ്ട് സംഭവം പറയാം. ഒന്ന് കാശിയിൽ വെച്ചാണ്, ഇത് കുട്ടികളൊക്കെ ഓർത്തിരിക്കേണ്ട കാര്യമാണ്, കുട്ടികൾ നമ്മളെല്ലാവരും. അവിടെ വെച്ച് അദ്ദേഹത്തിന് ഈ ഗംഗാതീരത്തോടെ പോകും, ഒരു ഇടവഴിയിലൂടെ പോകുമ്പോൾ ഒരു കൊരങ്ങൻ ഓടിച്ചു കടിക്കാനായിട്ട് വന്നു. പൊറോട്ടയ്ക്ക് നോക്കി ഇവന് ഓട് പല്ലിളിച്ച് കാണിച്ച് മൂന്ന് കാല് രണ്ട് പിൻകാലും ഒരു കൈ വെച്ച് കൈ ഇങ്ങനെ പൊക്കിക്കൊണ്ട് കടിക്കാനായിട്ട് ഓടി വരിക. നമ്മളെന്ത് ചെയ്യും? ഓടും. നരേന്ദ്രൻ ഓടി, ഓടിപ്പോ കൊരങ്ങന് ആവേശം കൂടി, ശരിക്കും ഓടിച്ചു. ഓടി കൊരങ്ങടയിൽ പിന്നെ ഗംഗയാ, പിന്നെ ഓടാ സ്ഥലമില്ല, എന്ത് ചെയ്യും? അപ്പോൾ നദീതീരത്തു നിന്ന് കുളിച്ചുകൊണ്ടിരുന്ന ഒരു വൃദ്ധ സന്യാസി വിളിച്ചു പറഞ്ഞു, ഓടരുത്, തിരിഞ്ഞു നിൽക്കണം, പ്രശ്നങ്ങൾ വരുമ്പം ഓടുവല്ല വേണ്ടത്, തിരിഞ്ഞു നിൽക്കണം. നമ്മുടെ അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ പ്രതികൂല സാഹചര്യത്തിൽ അവർ തിരിഞ്ഞു നിന്നിട്ട് തന്നെയാണ് ഭഗവത് കൃപ കൊണ്ട്. അവരന്ന് ഓടിയിരുന്നെങ്കിൽ നമ്മളൊന്നും ഇവിടെ ഇരിക്കില്ലായിരുന്നു. നരേന്ദ്രൻ തിരിഞ്ഞു നിന്നു, താഴൊരു ചുള്ളിക്കമ്പുണ്ടായിരുന്നു, അത് പൊക്കിഞ്ഞെടുത്തു, കൊരങ്ങൻ ഞെട്ടിപ്പോയി, അങ്ങോട്ട് ഓടി പയ്യൻ പെട്ടെന്ന് തട ഇങ്ങനെ നിൽക്കണേ, ചുള്ളിക്കമ്പ് എടുത്ത് ഓങ്ങി, ഒരു ചുള്ളിക്കമ്പാണ്, അടുത്ത് പൊക്കി ഓങ്ങി. ഓങ്ങിയപ്പം കൊരങ്ങൻ രണ്ടടി പൊറോട്ടയ്ക്ക് മാറി, അപ്പൊ രണ്ടടി നരേന്ദ്രൻ മുന്നോട്ട് നീങ്ങി, വീണ്ടും നാലടി കൊരങ്ങൻ പൊറോട്ടയ്ക്ക് മാറി, നാലടി നരേന്ദ്രൻ പൊറോട്ടയ്ക്ക് വന്നു. കൊരങ്ങൻ വായും പിടിപ്പിച്ചിട്ട് ഒരൊറ്റ ഓട്ടം ഇങ്ങോട്ട് ഓടിച്ച് ഇരട്ടി സ്പീഡിൽ അങ്ങോട്ട് ഓടിച്ച് അവനെ മരത്തിന്റെ മുകളിൽ കയറ്റി. പിന്നീട് ചിക്കാവോ മനോഹാ സമ്മേളനത്തില് ഒരു പ്രഭാഷണത്തിൽ വിവേകാനന്ദ സ്വാമി ലോകത്തോട് പറഞ്ഞു, ഓടരുത്, ഫേസ് ദ ബ്രൂട്ട്, നേരിടണം, ഓടരുത്, എന്ത് പ്രശ്നവും വന്നോട്ടെ ഭഗവത് ധ്യാനത്തോടെ പ്രശ്നങ്ങളെ നേരിടണം. അങ്ങനെ നേരിടുന്നവരെ മാത്രമേ വിജയമുള്ളൂ. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള കൊരങ്ങന്മാരാ പുറയുള്ളത് അല്ലേ. ചിലവരുടെ പുറയുള്ള കൊരങ്ങന്മാർ ആലസ്യമായിരിക്കും, ചിലവരുടെ കൊരങ്ങന്മാർ മടിയായിരിക്കും, ചിലരുടെ കൊരങ്ങന്മാർ രോഗമായിരിക്കും, ചിലവരുടെ കൊരങ്ങന്മാർ പണത്തിൻ്റെ പ്രശ്നമായിരിക്കും. ഏതെങ്കിലുമൊക്കെയുള്ള ക്ലേശങ്ങളാണ് ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നമ്മളെ പീഡിപ്പിക്കുന്നത്. അവനെ എതിരിടുക തന്നെ വേണം. രണ്ടാമതൊരു സന്ദർഭം മൈസൂർ ഭാഗത്ത് വെച്ചാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ അദ്ദേഹത്തിന് പെട്ടെന്ന് തോന്നുകയാണ്, എൻ്റെ ജീവിതം കൊണ്ട് എന്താണ് ഗുണം, ആർക്കാണ് ഗുണം? 4 വർഷമായി എന്ത് തിരിഞ്ഞ് നടക്കുക ലോകം മുഴുവനും, ആർക്ക് വേണ്ടിയിട്ടാ? എൻ്റെ നാടെങ്ങനെ രക്ഷപ്പെടും? എനിക്ക് കിട്ടിയ അറിവ് ഞാൻ എങ്ങനെ കൊടുക്കും? ഇത് ആർക്ക് വേണം? ആ യാത്രക്കിടയിലാണ് അദ്ദേഹം വനത്തിൽ കയറുകയാണ്. പെട്ടെന്ന് തോന്നി, ഈ ശരീരം കൊണ്ടുള്ള ഓരോരു ഗുണം, ഇത് വച്ച് വല്ല സാപ്പാട് കഴിക്കുക, ഇതിങ്ങനെ സാപ്പാട് കഴിക്കണോടി ആരെക്കാൾക്കും രണ്ടു പേർക്ക് കഴിക്കുന്ന സാപ്പാട് ഇല്ലാണ്ടാവും. അപ്പം ഞാനങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, ഈ ശരീരം പോയി കഴിഞ്ഞാൽ ഒരാൾക്കെങ്കിലും കഴിക്കാനുള്ള ഭക്ഷണം ബാക്കി വെക്കാലോ, ഇന്ന് ഈ ശരീരം കളഞ്ഞേക്കാം. ആത്മഹത്യയായിട്ട് കണക്കാക്കരുത്. ആത്മഹത്യയായിട്ട് ഇപ്പൊ ആത്മഹത്യ ചെയ്യണതിൻ്റെ കാരണം പുറത്തു പറയുമ്പോൾ നമുക്ക് നാണം വരും. ഇതല്ല, തന്നെ കൊണ്ട് ലോകത്തിന് പ്രയോജനമില്ലല്ലോ, താനൊരു ഭാരമാണോ, ആ ചിന്തയാണ്. അങ്ങനെ കാട്ടിക്കയറുന്നു, കുടുംകാടാണ്, അതൊരു വൃക്ഷച്ചുവട്ടിൽ നീണ്ടു നിർന്ന് കിടക്കുക, ഏതെങ്കിലും മൃഗം വന്ന് കഴിച്ചോട്ടെ, ഇവിടെ എനിക്ക് എഴുന്നേക്കാൻ മേലുണ്ടാവും. അപ്പൊ ഈ ആഹാരം കഴിച്ചിട്ട് മണിക്കൂർ ദിവസങ്ങളായിട്ടുണ്ട് ഈ കാട്ടിക്കയറുമ്പോൾ. അവിടെ തളർന്ന് ഇങ്ങനെ കിടക്കുകയാണ്, നീണ്ടു നിർന്ന് അമ്മയോർത്ത്, ജഗദീശ്വരി ഓർത്ത് കിടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കാൽപെരുമാറ്റം, ഏതോ ഒരു മൃഗത്തിൻ്റെ, അപ്പൊ അതൊക്കെ കണ്ണു തുറന്നു നോക്കി, ഒരു കടുവ വരിക,
പതിയെ വെച്ച് സന്തോഷമായി. ഇനി രണ്ടു മൂന്നടി കൂടെ വന്ന് അവനെടുത്ത് ചാടും. ഏതായാലും അതിലൊരു നേരത്തേക്കുള്ള ഭക്ഷണം എൻ്റെ ശരീരം കൊണ്ട് അത്രയെങ്കിലും ഗുണം ഉണ്ടായാലോ. ഇങ്ങനെ കണ്ണടച്ച് കിടക്കുക, കുറച്ചിട്ട് അനക്കില്ല. അപ്പൊ കണ്ണൂർ നോക്കി, നോക്കുമ്പോ കടുവ തിരിച്ചു പോവുക. അപ്പൊ അതേ വെച്ച് ഇനി മക്കളെ വിളിക്കാൻ പോയതായിരിക്കും. മക്കളെയും ഭാര്യയൊക്കെ സ്വാർത്ഥതയുള്ള കടുവയായിരിക്കില്ല, നല്ലൊരു ചാപ്പാട് കിടപ്പുണ്ട്, എല്ലാവരെയും കൊണ്ടുവന്നു ഒന്നിച്ച് കഴിക്കാൻ വെച്ച് പോയിരിക്കും. ഏതായാലും ഇവിടെ കിടന്നേക്കാൻ വരട്ടെ. നമ്മളാണെങ്കിൽ ആ കിടപ്പ് പിന്നെ എണിക്കില്ല. കാരണം എന്താ, കാണുമ്പോഴത്തേക്ക് നമ്മൾ തീരും, ഊർദ്ധം പോവും. കുറെ കഴിഞ്ഞു വന്നില്ല, അന്ന് രാത്രി മുഴുവൻ ആ കാട്ടിൽ കിടന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന് ചിന്ത ഉണരുകയാണ്, ആ മൃഗം തിരിച്ചു വന്നില്ല. ഈ ശരീരം കൊണ്ട് ജഗദീശ്വരി എന്തോ തീരുമാനിച്ചിട്ടുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ശരീരം. ഇത് കളയാനുള്ളതല്ല. ആ ഊർജം, ആ ചിന്ത ഉയർത്തിയ ഉണർത്തിയ വീര്യത്തോടുകൂടി ആ ചെറുപ്പക്കാരൻ എഴുന്നേറ്റു. നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന് ഉന്നതമായ ലക്ഷ്യമുണ്ട്. നമ്മൾ വെറുതെ ഇങ്ങോട്ട് കെട്ടിയിറക്കിയതല്ല ഈശ്വരൻ, ഓരോരുത്തർക്കും ഉണ്ട്. നമ്മളത് പ്രവർത്തിച്ച് ആ രംഗത്ത് എത്തണുണ്ടോ എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. എനിക്ക് ഈശ്വരൻ തന്ന എൻ്റെ കഴിവ് പൂർണ്ണമായി ഞാൻ ഉപയോഗിക്കുന്നുണ്ടോ, ഓരോരുത്തരും കണ്ടെത്തേണ്ടതാണ് അതിൻ്റെ ഉത്തരം. ആരുടെയും ജീവിതം വെറുതെ അല്ല, വ്യക്തമായ ഉദ്ദേശത്തിലൂടെയാണ് ഈശ്വരൻ ജനിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് മനുഷ്യജന്മം ഇതൊന്നും നമുക്ക് പള്ളിക്കൂടത്തിനൊക്കെ കിട്ടുന്നില്ല എന്നുള്ളതാണ് നമുക്കിന്ന് വന്ന ഏറ്റവും വലിയ ദുര്യോഗം. ഈ മഹാപുരുഷന്മാരുടെ കഥകളിലൂടെയാണ് ഇതൊക്കെ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ആ ചിന്തയോടുകൂടി അദ്ദേഹം എഴുന്നേറ്റു. ക്ഷീണമുണ്ട്, പക്ഷെ ഈ ചിന്ത, ഇന്നത്തെ ഭാഷ പറയില്ലേ പോസിറ്റീവ് തോട്ട്, ഈ ചിന്തയുടെ ഊർജത്താൽ എഴുന്നേറ്റ് വേച്ച് വിറച്ച് കാട്ടിൽ നിന്നും പുറത്തു കിടന്നു. പിന്നീട് ആ യാത്രയിലാണ് ഖത്രി മഹാരാജാവിനെ കാണുന്നത്. അതുവരെ ഓരോ സ്ഥലത്തിലും ഓരോ പേരിൽ അറിയപ്പെട്ടിരുന്നത്, ദിവിഷിതാനന്ദൻ വിഭിഷിതാനന്ദൻ ഇങ്ങനെയൊക്കെ അറിഞ്ഞപ്പെട്ടുകൊണ്ടിരുന്നത്. അവിടെ ഖേത്രി മഹാരാജാവാണ് അദ്ദേഹത്തിന് എന്തു കൊടുത്തത്, ഈ പേരൊക്കെ വായകൊള്ളില്ല, ഞാൻ ഒരു പേര് തരാം. അങ്ങനെയാണ് വിവേകാനന്ദൻ എന്ന പേര് കിട്ടിയത്. മാത്രമല്ല, നമ്മൾ കാണുന്ന തലക്കെട്ടൊക്കെ കെട്ടിയല്ല, രാജകുമാരനെ പോലെ നിൽക്കുന്നത് നിപ്പില്ലേ, ആ വേഷം ആ യൂണിഫോം ഉണ്ടാക്കി കൊടുത്തത് ഖേത്രി മഹാരാജാവാണ്. അങ്ങനെ ഖേത്രി മഹാരാജാവിൻ്റെ ഇതോടുകൂടി ഇങ്ങനെയാണ് നരേന്ദ്രൻ ചിക്കാഗോയിലേക്ക് യാത്രയാകുന്നതും ആദ്യം പറഞ്ഞ സംഭവം ഉണ്ടാവുന്നതും. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരികയും ചെയ്ത് രാമേശ്വരത്തു നിന്നും അവിടെ തൻ്റെ ജന്മനാട് വരെ സഞ്ചരിക്കുന്ന സമയത്തിനടുത്തെ പ്രഭാഷണങ്ങൾ ഓരോരുത്തരും വായിക്കേണ്ടതല്ല, ഒന്നല്ല ഒമ്പതല്ല 50 പ്രാവശ്യമെങ്കിലും. സകല ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുകയെന്ന്, ഇനി വരാൻ പോകുന്ന ചോദ്യങ്ങളും അതിൻ്റെ അകത്തുണ്ട്, ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവിടെയുണ്ട്, നമ്മുടെ സകല പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം അതിൻ്റെ അകത്തുണ്ട്. റൊബൈൻ റോളണ്ട് എന്ന് പറഞ്ഞ ലോകപ്രശസ്ത സാഹിത്യകാരൻ പറയും, ആ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ അതിൽ നിന്നും ഉണരുന്ന ഊർജം കൊണ്ട് എൻ്റെ സിരകൾ പൊട്ടിപ്പോണ പോലെ എനിക്ക് തോന്നുന്നു പുസ്തകം വായിച്ചിട്ട്. അപ്പൊ അത് കേട്ട് അവിടെ ഇരുന്ന് ഹാർട്ട് അറ്റാക്കൾ വരാതെ ഈ 10,000 പേരെ അങ്ങനെ അവിടെ ഇരുന്ന് ഇത് കേട്ടു. ഇത് ഞാൻ വായിച്ചിട്ടതാണെങ്കിൽ അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ഇതെങ്ങനെ കേട്ടിരുന്നു. അങ്ങനെ പറയുന്ന ഒരു സന്ദർഭം കൂടെ നമുക്കിത് കാണാം. ഏതായാലും 1902 ജൂലൈ 4 അപ്പോഴത്തേക്ക് അദ്ദേഹം ഇന്നിടയ്ക്ക് പിന്നീട് രണ്ടാമത് ഒരിക്കൽ കൂടി അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. തൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്, പിന്നീട് തൻ്റെ സഹോദര സന്യാസിമാരെ ശ്രീരാമകൃഷ്ണൻ്റെ മറ്റ് ശിഷ്യന്മാരെയൊക്കെ ഓരോ സ്ഥലത്ത് എത്തിച്ചു. ഈ ധർമ്മപ്രചരണത്തിനായിട്ട് അവരെ എല്ലാം ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു. ഒരു നേതാവിൻ്റെ, ഉത്തമനായ ഒരു നേതാവിൻ്റെ മിടുക്കാണത്. എന്താണ്, തൻ്റെ പുറകിൽ താൻ ഉണ്ടാക്കി വെച്ച സാധനങ്ങൾ കൊണ്ട് നടക്കാൻ കഴിവുള്ള കെൽപ്പുള്ള അല്ലെങ്കിൽ എനിക്ക് ശേഷം പ്രളയം, എല്ലായിടത്തും കാണുന്നതാ. അതാണ് 90 കഴിഞ്ഞാലും 100 കഴിഞ്ഞാലും നമ്മുടെ പല രാജാക്കന്മാരും മന്ത്രിമാരും കസേര ഒഴിഞ്ഞു കൊടുക്കുവോ. ഞാൻ കഴിഞ്ഞ, ഞാനില്ലെങ്കിൽ നീയും വേണ്ട ഒന്നും വേണ്ട. ചുരുദ്ദേഹം പറയാനുണ്ട്, എന്താ, ഞാനും എൻ്റെ ഭാര്യയും ഒരു ശങ്കരനും ഭഗവാനും, ബാക്കി മുഴുവൻ പോയാലും എനിക്ക് വിരോധമില്ല.
ലോകത്തത്രയും മതി. അപ്പോൾ ഭഗവൻ ചോദിച്ചു, അപ്പോൾ എന്താ ഈ ശങ്കരൻ എന്തിനാ അത് ഭാര്യയ്ക്ക് ഇടയ്ക്ക് പണ്ടുണ്ടാക്കി കൊടുത്തില്ല, അവൾക്ക് ചെവിക്ക് സ്വരം തരില്ല, അണ്ട് സ്വർണ്ണപ്പണിക്കാരൻ്റെ പേരാണ് ശങ്കരൻ. ഇതല്ല, നമ്മളൊരു പ്രസ്ഥാനം തുടങ്ങി അതിന് ശക്തമായ ധാർമ്മിക ബോധമുള്ള രണ്ടാം തലമുറയും കൂടി ഉണ്ടാക്കണം. അത് ഭാരതത്തിൻ്റെ മഹത്വമാണ്, ഉത്തമനായ നേതാവിൻ്റെ മഹത്വമാണ്. അങ്ങനെ അതിശക്തമായി രണ്ടാം നിരയും രൂപപ്പെടുത്തുന്നപ്പോഴത്തേക്കും ഇദ്ദേഹം ശാരീരികമായിട്ട് തളർന്ന് ക്ഷീണിച്ചിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ യാത്രക്കിടയിൽ ഒരു ഐലൻഡുകാരി മാർഗരറ്റ് നോബിൾ, എലിസബത്ത് മാർഗരറ്റ് നോബിൾ, പിൽക്കാലത്തെ സിസ്റ്റർ നിവേദിത, ആ അമ്മയെ കൊണ്ടുവരുന്നുണ്ട്. വേൻസ്വാമി എന്തായിരുന്നു എന്ന്, ഒരു ഗുരുഭാവം എന്തായിരുന്നു എന്ന് അറിയണമെങ്കിൽ സിസ്റ്റർ നിവേദിയുടെ ചരിത്രം മാത്രം പഠിച്ചാൽ മതി. രവീന്ദ്രനാഥ് ടാഗോർ അദ്ദേഹത്തിൻ്റെ മകളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ നിവേദിത പൊട്ടിത്തെറിച്ചു. അങ്ങ് ഈ ഭാഷ അങ്ങയുടെ കുട്ടിയെ പഠിപ്പിക്കാനായിട്ട് എന്നോട് പറയാൻ തോന്നിയല്ലോ. അവർക്ക് ഭാരതത്തിൻ്റെ ഓരോ മണൽത്തരിയും ദിവ്യമായിരുന്നു. സ്വന്തം ഭാഷയോടുള്ള അദ്ദേഹത്തിന് അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഈ എന്താ ഇവിടെ എന്താ ഈ ഇങ്ങനെ സ്ത്രീകളിങ്ങനെ മുടിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഇത് വരുമല്ലോ, ഇങ്ങനെ വകഞ്ഞു എടുക്കുമല്ലോ, അപ്പം അതിന് എന്താ പറയണേന്ന് ചോദിച്ചു. അതിൻ്റെ അപ്പം അവർ ലൈൻ ലൈൻ എന്നൊക്കെ പറഞ്ഞു, ലൈനല്ല നിങ്ങളുടെ ഭാഷയിൽ പേര് പറയാൻ പറഞ്ഞു. അപ്പോൾ കുട്ടികൾക്കൊന്നും വന്നില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരു കുട്ടി പറഞ്ഞു, രേഖ, ഇവർ രേഖ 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 എന്ന് പറഞ്ഞു തുള്ളിച്ചാടി അവിടെ ഇരുന്നുണ്ട്. അത്ര ആനന്ദമായിരുന്നു ഭാരതത്തിന് വേണ്ടി ജീവിച്ച ഒരു മഹാജന്മം. വിവേകാനന്ദ സ്വാമിയുടെ ഉൽപ്പന്നമാണതല്ല. നമ്മൾ എന്ത് കാണുന്നുണ്ടെങ്കിലും ഭാരതത്തിൻ്റെ മഹിമ എന്ത് നോക്കിയാലും അതിൻ്റെ അടിവേര് അന്വേഷിച്ച് ചെല്ലുമ്പം നമുക്ക് കാണാൻ പറ്റും വിവേകാനന്ദനെ. അവിടെ നിങ്ങോട്ട് പോരാൻ നേരത്ത് സായിപ്പ് ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, അങ്ങ് ഭൗതികതയുടെ ഏറ്റവും ഉയർന്ന രംഗങ്ങൾ മുഴുവൻ ഇവിടെ വച്ച് കണ്ടുകഴിഞ്ഞു, നമ്മുടെ നാട്ടിലൊന്നും അന്നങ്ങില്ലല്ലോ, സായിപ്പാക്കാര്യത്തിൽ വളരെ മുന്നോട്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ അങ്ങയ്ക്ക് അങ്ങയുടെ നാടിനെ കുറിച്ച് എന്ത് തോന്നുന്നു? നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞ് നാലക്ഷം ഇംഗ്ലീഷ് പഠിച്ച പിന്നെ മലയാളം അറിയില്ലാത്ത ആൾക്കാരായാണ് നമ്മളൊന്ന് ആലോചിച്ചിട്ട് വേണം ഇതിൻ്റെ ഉത്തരം കേൾക്കാൻ. നരേന്ദ്രൻ പറയാണ്, ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ എൻ്റെ നാടിനെ കുറിച്ച് ഒരു പുണ്യഭൂമിയായിരുന്നു എന്നായിരുന്നു എൻ്റെ വിശ്വാസം. ഇപ്പോൾ ഞാനിതാ മനസ്സിലാക്കുന്നു, അവിടുത്തെ ഓരോ മണൽ തരിയും അതിപവിത്രമാണ്. അവിടെ ചെന്നിട്ട് ഭാരതാംബയുടെ ആ മണൽപ്പരപ്പിൽ കിടന്ന് എനിക്ക് ഉരുളണം. ഈ ഭൗതിക ഭോഗ സുഖത്തിൻ്റെ മാലിന്യം പുരണ്ട എൻ്റെ ശരീരം ഭാരതാംബയുടെ പൊടിമണൽ പുരട്ടി ശുദ്ധിയാക്കണം. ആ നാട്ടിലാണ് ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ മാലിന്യം കാണുന്നത് എന്നും കൂടെ ആലോചിച്ചോളണം. ആരാ മലിനമാക്കുന്നത്? നമ്മൾ തന്നെ. 1902 അപ്പോഴത്തേക്കും ഇതിൻ്റെ എല്ലാ അസ്ഥിവാരം കിട്ടു. പിന്നെ വേറെ കാര്യമോ, ശ്രീരാമകൃഷ്ണദേവൻ്റെ ശരീരം സമാധി ഇരുത്താനായിട്ട് സ്ഥലം ഉണ്ടായിരുന്നില്ല. അന്നവർക്ക് പൊതു ശ്മശാനത്തിലാണ് കൊണ്ടുപോയി ദഹിപ്പിക്കുകയായിരുന്നു. ഒരിക്കലും മഹാപുരുഷനെ അങ്ങനെ ചെയ്തുകൂടാ. അപ്പോൾ അവരുടെ അന്നത്തെ അവസ്ഥ ആലോചിച്ച് നോക്കുക. ഇന്ന് നമുക്ക് എന്നിട്ട് കാണാതെ പൊതു ശ്മശാനത്തിൽ, ഞാനത് കാണുന്നൊരു 30 വർഷം മുമ്പാ, അന്ന് പൊതു ശ്മശാനത്തിൽ ചുമ്മാ ഒരു ഇഷ്ടമായിട്ട് തിരിച്ചു വെച്ചേക്കണു. വേറുപടക്കാർ ചോദിച്ചു തന്നു അവരോട്, ഞങ്ങളുടെ ഒന്ന് കെട്ടി തിരിച്ച് ഒന്ന് വച്ചേക്കട്ടെ. അന്നത്തെ സർക്കാർ സമ്മതിച്ചില്ല. ജ്യോതി ബസുവിൻ്റെ സർക്കാർ ആലോചിച്ചു നോക്കുക. നമ്മുടെ ഭരണാധികാരികളുടെ വിവരക്കേടിൻ്റെ അങ്ങേയറ്റം ആലോചിച്ചു നോക്കുക. പിന്നീട് ബേലൂർ മഠത്തിൽ അന്ന് ആ ഇത് ദഹിപ്പിച്ചതിൻ്റെ ചിതാഭസ്മത്തിൻ്റെ ഒരു ഭാഗം എടുത്ത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അന്ന് അതിനുവേണ്ടി തമ്മിൽ തന്നെ ഉണ്ടാക്കിയ ആൾക്കാർ കുറച്ചും കൊണ്ടാ അവിടെ. അന്ന് രാമകൃഷ്ണൻ പറഞ്ഞ, നീ എന്നെ തോളിലെടുത്ത് എവിടെ കൊണ്ടിരുത്തുന്നോ അവിടെ ഞാൻ ഇരുന്നോളാം. ഏതായാലും അവസാനത്തെ ദിവസം അദ്ദേഹം തൻ്റെ മുറിയിലിരുന്നു, കുറച്ചേരെ ശിഷ്യന്മാരോട് സംസാരിച്ചു, പിന്നീട് അകത്തേക്ക് കയറി
ഒരു ശിഷ്യനെ വിളിച്ചു, ഒന്ന് വീശാൻ പറഞ്ഞു. അതിനിടയ്ക്ക് കയറിയിട്ട് ആ വാതിൽ തുറന്ന് ഗംഗയുടെ അപ്പുറത്ത് നോക്കി, രാമകൃഷ്ണദേവൻ പ്രത്യക്ഷപ്പെടുത്തിയ ഭവതാരിണി ദേവി ക്ഷേത്രത്തിലേക്ക് നോക്കി, അതിൻ്റെ ഗോപുരം കണ്ടുകൊണ്ട് പിന്നീട് നീണ്ടു നിർന്ന് കിടന്നു, ഒന്ന് വീശാൻ പറഞ്ഞു. പതുക്കെ ഒന്ന് വീശി, ശരീരം ഒന്ന് ചലിച്ചു. മഹായോഗികൾ ശരീരം ത്യജിക്കുന്നത് പോലെ അദ്ദേഹം തൻ്റെ പ്രാണനെ ഉപേക്ഷിച്ച് ആ ശരീരത്തെ അവിടെ ഇട്ട്, അല്ല, പ്രാണനെ അദ്ദേഹം ഈ ശരീരത്തിൽ നിന്ന് മോചിപ്പിച്ച് എവിടെ നിന്ന് വന്നോ അങ്ങോട്ട് യാത്രയായി എന്ന് ചുരുക്കം. ഞാൻ അവിടെ എവിടെയൊക്കെ ഒന്ന് സ്പർശിച്ചു എന്നുള്ളൂ. നമുക്ക് ഈ മഹാഗുരുക്കന്മാരോടുള്ള കടം തീർക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ. അവരുടെ ജീവചരിത്രം വായിക്കുക, അവരുടെ ഉപദേശങ്ങൾ പഠിക്കുക, ഇത്രയും ചെയ്തേച്ചാൽ മതി. സ്വാഭാവികമായിട്ട് ആചരണം വന്നോളൂ. അത് ചെയ്തില്ല എങ്കിൽ നമ്മളെപ്പോലെ വേറെ ക്ഷേത്രത്തിൽ നിന്ന് പറയാൻ വിഷമമാണെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല, നന്ദിയില്ലാത്തൊരു വരാരും ഉണ്ടാവില്ല. ഒരച്ഛനോടും അമ്മയോടും മകൻ നന്ദി കാണിക്കണം എങ്ങനെയാണ് അല്ലേ? അവർക്ക് നമ്മൾ ആയി കഴിയുമ്പോൾ ആ അച്ഛനും അമ്മയെ സ്നേഹിക്കുക, ആദരിക്കുക, അത്ര മതി. അണ്ട് എന്ത് കൊടുത്തവർക്ക് എന്ത് തൃപ്തിയാക്കാനാ മാതാപിതാക്കളെ? അവരെന്ത് നമ്മൾ എന്ത് ചെയ്താലും അവർ നമുക്ക് വേണ്ടി ചെയ്തതിൻ്റെ ആയിരത്തിൽ ഒന്നുപോലും ആവില്ല. അപ്പോഴങ്ങനെയാണ് ഈ മഹാഗുരുക്കന്മാരോടോ ഉണ്ടവരുടെ ജീവിതത്തിലും വായിക്കുക, പഠിക്കുക. അതിന് നമുക്ക് കഴിയട്ടെ. ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. കായേന വാചാ മനസ്സം ദേവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേഹ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണേതി സമർപ്പയാമി. ശരി പാർവതി ശങ്കര.